Hello guys, ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് തത്തകൾക്ക് എമർജൻസി ടൈമിൽ കൊടുക്കേണ്ട 4 മെഡിസിൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ തീർച്ചയായും തത്ത കുഞ്ഞുങ്ങളെ വളർത്തുന്ന അല്ലെങ്കിൽ തത്തകളെ വലിയ തത്തകളെ വളർത്തുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ അമർത്തിയാൽ നമ്മൾ ഇതുപോലെ പെറ്റ്സ് റിലേറ്റഡുള്ള ഒരുപാട് വീഡിയോസ് ഇടുന്നതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് വേസ്റ്റിംഗ് ടൈം ലെറ്റ്സ് മൂവ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഈ മരുന്നുകളൊക്കെ പറഞ്ഞതിനായിട്ട് ഞാൻ വെറ്റിനറി ഡോക്ടറോ അല്ലെങ്കിൽ പെറ്റ് സ്പെഷ്യലിസ്റ്റോ അങ്ങനെയൊന്നും അല്ല. ഞാൻ 2-3 വർഷങ്ങളായിട്ട് തത്തകളെയും അതുപോലെ തന്നെ മറ്റേ എക്സോട്ടിക് ആൻഡ് ഓർണമെൻ്റൽ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ എക്സ്പീരിയൻസിട്ടാണ് മരുന്നുകൾ പറയുന്നത്. മരുന്നുകളെല്ലാം കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് തന്നെ കിടക്കാം. എന്തായാലും ഞാൻ ആദ്യം റെക്കമെൻഡ് ചെയ്യുക, അതായത് എന്ത് അസുഖം ഉണ്ടെങ്കിലും ആദ്യം തന്നെ നിങ്ങൾക്ക് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ മെഡിസിൻസ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചിട്ട് ഇതുപോലെ ആവശ്യഘട്ടത്തിൽ തത്തകൾക്ക് കൊടുക്കുക, എമർജൻസി ആയിട്ട് കൊടുക്കുക, കുഴപ്പമില്ല. ഓക്കെ, പക്ഷേ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് പറയുമ്പോൾ വെറ്റിനറി ഹോസ്പിറ്റൽ തന്നെയാണ്. ഓക്കെ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വാട്സാപ്പിലും അതുപോലെ തന്നെ കമൻസിലായിട്ടൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു, അതായത് തത്തകൾക്ക് മോഷൻ ഇഷ്യൂസ് വരുന്നുണ്ടെന്ന്. ഒരുപാട്, അതായത് ഒരു കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് മോഷൻ ഇഷ്യൂസ്. അതായത് തത്തകളുടെ കാഷ്ടം ഇങ്ങനെ വെള്ളം പോലെ പോകുന്നു, ആ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ അത് മിക്ക തത്തകളിൽ കണ്ടുവരുന്നതാണ്. ആദ്യം ഒരു കാര്യം പറയാം, കുഞ്ഞു തത്തകളിൽ, ചെറിയ തത്തകളിൽ, അതായത് ഒരു 2 മാസം വരെയുള്ള തത്ത കുഞ്ഞുങ്ങൾ, ഹാൻഡ് ഫീഡിങ് ചിക്സിന് ഈ ഒരു മോഷൻ ഇഷ്യൂസ് ഉണ്ടാകും. അത് അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, നമ്മൾ കൊടുക്കുന്ന ഹാൻഡ് ഫീഡ് കൊണ്ടാണ്. ഹാൻഡ് ഫീഡിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു മോഷൻ അങ്ങനെ വെള്ളം പോലെ പോകുന്നത്. പക്ഷേ ഈ 2 മാസം കഴിഞ്ഞിട്ട്, ഒരു 3 മന്തൊക്കെ ആയിട്ടും ഹാൻഡ് ഫീഡ് സ്റ്റോപ്പ് ചെയ്ത് മറ്റു ഫുഡ് കൊടുത്തു തുടങ്ങിയിട്ടും ഈ വെള്ളം പോലെ പോകുന്നുണ്ടെങ്കിൽ അത് ഡയറിയാണ്. അപ്പോൾ ഈ ഡയറിയുടെ മറ്റു സിംറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്ക് തത്തകൾ ഫുഡൊന്നും കഴിക്കാതെ ഒരു മൂലയ്ക്ക് പോയിട്ട് ചിറകൊക്കെ 2 വിങ്സും താഴെ ഇങ്ങനെ താത്തിയിട്ടിട്ടിരിക്കും. അതുപോലെ ഫുഡൊന്നും കഴിക്കത്തില്ല, പൊതുവിൽ നിന്ന് ടയേർഡായിരിക്കും. അതുപോലെ തന്നെ ഈ മോഷൻ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് അപ്പം തന്നെ ഉറപ്പിച്ചോളൂ ഡയറിയാണെന്ന്. അപ്പോൾ ഡയറി കൊടുക്കേണ്ട മരുന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് നോർമെട്രോജൽ സസ്പെൻഷൻ സിറപ്പ് എന്നാണ്. ഒരുപാട് പേര് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് ഇപ്പോഴും അറിയാൻ ഉപയോഗിക്കുന്നുണ്ട്. വെറ്റിനറി ഡോക്ടർമാരൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ് നോർമെട്രോജൽ സസ്പെൻഷൻ സിറപ്പ്. ഓക്കെ, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മരുന്ന് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ 2 ഏജിലുള്ള തത്തകളെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. ഞാൻ ആദ്യം കുഞ്ഞു തത്തകൾക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത് പറഞ്ഞാൽ, കുഞ്ഞു തത്തകൾക്ക് നോർമെട്രോജൽ കൊടുക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നോർമെട്രോജലിൽ നിന്നും ഒരു ഡ്രോപ്പ് എടുത്തതിന് ശേഷം അത് 10 ml വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. 10 ml വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ നിന്നും 2 ഡ്രോപ്പ് 3 നേരം വെച്ച് 3 ദിവസം കൊടുക്കുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് കുഞ്ഞു തത്തകൾക്ക് കൊടുക്കേണ്ടത്. ഇനി വലിയ തത്തകൾക്ക് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് 2 ഡ്രോപ്പ് നോർമെട്രോജൽ എടുത്തതിന് ശേഷം, അതിനകത്ത് പില്ലർ ഉണ്ടാവും, അത് പില്ലറിൽ 2 ഡ്രോപ്പ് എടുത്തതിന് ശേഷം ഇതുപോലെ 10 ml മിക്സ് ചെയ്യുക. 10 ml മിക്സ് ചെയ്തിട്ട് പറഞ്ഞ പോലെ തന്നെ 2 ഡ്രോപ്പ് 3 നേരം, അത് 3 ദിവസം. ഇതിൽ വ്യത്യാസം എന്ന് പറയുമ്പോൾ കുഞ്ഞു തത്തകൾക്കാണെങ്കിൽ 1 ഡ്രോപ്പ് നോർമെട്രോജൽ എടുത്താൽ മതി, വലിയ തത്തകൾക്കാണെങ്കിൽ 2 ഡ്രോപ്പ് എടുക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു വേനൽക്കാലത്ത് മിക്ക തത്തകൾക്ക് വന്നുപെടാൻ ചാൻസ് ഉള്ള മറ്റൊരു വിഷയമാണ് ഡീഹൈഡ്രേഷൻ്റെ വിഷയം. അതായത് തത്തകളുടെ ബോഡിക്കുള്ളിൽ ജലാംശത്തിൻ്റെ കുറവ് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഈ ഡീഹൈഡ്രേഷൻ സംഭവിക്കുമ്പോൾ തത്തകളിൽ നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രധാന സിംറ്റമാണ് തത്തകളുടെ ശബ്ദം നഷ്ടപ്പെടും. ഓക്കെ, ശബ്ദം ഉണ്ടാവില്ല തത്തകൾക്ക്. മുമ്പുണ്ടാക്കിയിരുന്ന പോലെ സൗണ്ടൊന്നും ഉണ്ടാക്കില്ല. ഉണ്ടാക്കുമ്പോൾ തന്നെ വളരെ കുഞ്ഞു ശബ്ദമായിരിക്കും. ഓക്കെ, നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ശബ്ദം നഷ്ടപ്പെടുന്നു തന്നെ പറയാം. ഈ ഒരു അവസ്ഥയിൽ കൊടുക്കേണ്ട മരുന്നാണ് ORS പൗഡർ. നമ്മൾ മനുഷ്യരൊക്കെ ഉപയോഗിക്കുന്ന പൊടി അറിയില്ലേ, ORS പൗഡർ കിട്ടും, അത് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്ന നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സാധനം തന്നെയാണ് തത്തകൾക്ക് കൊടുക്കേണ്ടത്. ORS പൊടി കുഞ്ഞു തത്തകൾക്ക് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു പാക്ക് പൊട്ടിച്ചതിന് ശേഷം അത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് എല്ലാം ഈ പൊടിയെല്ലാം അലിഞ്ഞതിന് ശേഷം അതിൽ നിന്നും 2 ഡ്രോപ്പ്, അതിൽ നിന്നും 2 തുള്ളി വെച്ചിട്ട് നിങ്ങൾക്ക് 3 നേരം കൊടുക്കാം. തത്തക്കുഞ്ഞെന്ന് പറയുമ്പോൾ 3 മാസം 4 മാസം ആ ഒരു ഏജിലുള്ള തത്തക്കുഞ്ഞാണെങ്കിൽ ഇതുപോലെ 2 ഡ്രോപ്പ് വെച്ചിട്ട് 3 നേരം 3 ദിവസം കൊടുക്കുമ്പോൾ തന്നെ അതും മാറുന്നതായിരിക്കും. വലിയ തത്തകൾക്കാണെങ്കിൽ ഇതേ സെയിം തന്നെയാണ്. അതായത് ഈ ഒരു പാക്ക് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കുഞ്ഞു തത്തകൾക്ക് നമ്മൾ 2 ഡ്രോപ്പ് അല്ലേ പറഞ്ഞത്, വലിയ തത്തകൾക്കാണെങ്കിൽ 3 ഡ്രോപ്പ് വെച്ചിട്ട് 3 നേരം 3 ദിവസം കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതേ ഉള്ളൂ വ്യത്യാസം. വലിയ തത്തൽ എന്ന് പറയുമ്പോൾ 1 വയസ്സിന് മേലെ പ്രായമുള്ള തത്തകൾ, കുഞ്ഞത്തൽ എന്ന് പറയുമ്പോൾ 3 മാസം 4 മാസം. ഓക്കെ, പിന്നെ ഈ ഡീഹൈഡ്രേഷൻ ഈ ഒരു ഇഷ്യൂവിൽ മെയിനായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള സംഭവമാണ് വെള്ളവും ഫുഡൊന്നും കഴിക്കാത്തത്. അത് അപ്പോൾ കണ്ടുവരുന്നതാണ്. ഓക്കെ, ഇത് ഈ ഒരു അസുഖം, അതായത് ഈ ORS പൊടി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ടെൻഡൻസി ഒക്കെ ഉണ്ടാവും, ഫുഡ് കഴിക്കുന്ന വെള്ളം കുടിക്കുന്നൊക്കെ ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അത് കുഴപ്പമില്ല. ഓക്കെ, ഗൈസ്, ഞാൻ അടുത്തായിട്ട് ഞാൻ 2 മരുന്നുകളാണ് പറയാൻ പോകുന്നത്. ഈ 2 മരുന്നുകളും മുറിവിനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്ന മരുന്നിൻ്റെ പേരാണ് ആർണിക്ക 30. അപ്പോൾ ഈ ആർണിക്ക 30 എന്ന് പറയുമ്പോൾ ബോത്ത് കുഞ്ഞു തത്തകൾക്കും വലിയ തത്തകൾക്കും കൊടുക്കാൻ പറ്റിയ ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ഇതെന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, തത്തകളുടെ ബോഡിക്കുള്ളിൽ സംഭവിക്കുന്ന മുറിവുകൾ, അതായത് ഇൻറ്റേർണലായിട്ട് സംഭവിക്കുന്ന
മുറിവുകൾക്കും ചെറിയ ചെറിയ ഫ്രാക്ചേഴ്സിനെല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു മരുന്നാണ് ആർണിക്ക 30. അപ്പോൾ ഇന്റേണൽ മുറിവുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കാലിൻ്റെ വിരലുകളിൽ എന്തെങ്കിലും ഫ്രാക്ചർ പറ്റുകയാണെങ്കിലോ അല്ലെങ്കിൽ 2 ചിറകുകളുണ്ടല്ലോ വിങ്സിൽ എന്തെങ്കിലും ഫ്രാക്ചർ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലോ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫ്രാക്ചേഴ്സിനൊക്കെ നമുക്ക് ഈ ഒരു മരുന്ന് കൊടുക്കുക. ഇന്റേണൽ ഫ്രാക്ചർ അപ്പം എക്സ്റ്റേണൽ അല്ല, പുറമേ സംഭവിക്കുന്നതിനെ പറ്റി ഞാൻ അടുത്തൊരു മരുന്ന് പറയുന്നുണ്ട്. ഇത് ഉള്ളിൽ ഉള്ളിലുണ്ട ചതവും അതുപോലെ തന്നെ മുറിവൊക്കെ അല്ലെങ്കിൽ ഒടിഞ്ഞ് ചെറിയ ചെറിയ പൊട്ടലൊക്കെ മാറ്റുന്ന മരുന്നാണ് ആർണിക്ക 30. പിന്നെ ഈ തത്തകൾക്ക് ചെറുതായിട്ട് സംഭവിക്കുന്ന മുറിവുകളൊക്കെ സർവൈവ് ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. അത് 1 മണിക്കൂർ അല്ലെങ്കിൽ 1 ദിവസത്തിൽ മാറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ മരുന്ന് കൊടുത്താൽ മതിയാവും ആർണിക്ക 30. ഇത് കൊടുക്കേണ്ട രീതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മുമ്പ് പറഞ്ഞ തന്നെയാണ്. കുഞ്ഞു തത്തകൾക്ക് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ 1 ഡ്രോപ്പ് ആർണിക്ക 30 പില്ലറിൽ എടുത്തതിന് ശേഷം അത് 10 ml വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. 10 ml വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് 2 ഡ്രോപ്പ് ഒരു ദിവസം ഒരു നേരം കൊടുത്താൽ മതിയോ. ഓക്കെ, അങ്ങനെ ഒരു 3 ദിവസം കണ്ടിന്യൂ ചെയ്യുക. ചെറിയ ചെറിയ മുറിവുകളൊക്കെ മാറിക്കോളും. ഓക്കെ, ഞാൻ ഇപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് വെറ്റിനറി ഹോസ്പിറ്റൽ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും എമർജൻസി വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. ഓക്കെ, ഈ വലിയ തത്തകൾക്കായാലും ഇതുപോലെ തന്നെയാണ്. കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ഡ്രോപ്പ് 10 ml വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിൽ നിന്നും 2 ഡ്രോപ്പ് കുഞ്ഞു തത്തകൾക്ക് കൊടുക്കുകയാണെങ്കിൽ വലിയ തത്തകൾക്ക് 3 ഡ്രോപ്പ് കൊടുക്കണം. 3 ദിവസം. ഓക്കെ, ഒരു നേരം കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് തത്തകൾക്ക് പുറമേ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ട് സംഭവിക്കുന്ന മുറിവുകൾക്ക് തേച്ച് കൊടുക്കേണ്ട അല്ലെങ്കിൽ പുരട്ടി കൊടുക്കേണ്ട മരുന്നാണ് പറയാൻ പോകുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞത് ഇന്റേണൽ മുറിവുകൾക്ക് അല്ലെങ്കിൽ ഇന്റേണൽ ഫ്രാക്ചേഴ്സിനോ അല്ലെങ്കിൽ ചതവുകൾക്കൊക്കെ ചെറിയ ചെറിയ ചതവുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ മരുന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് എക്സ്റ്റേണൽ ആയിട്ട് കൊടുക്കുന്ന മരുന്നാണ്. ഈ മരുന്നിൻ്റെ പേരാണ് ബെറ്റാഡിൻ. ബെറ്റാഡിൻ എന്ന് പറയുന്നത് വളരെ നല്ലൊരു മരുന്നാണ്. വളരെ പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് തരുന്ന ഒരു മരുന്നാണ്. നമ്മുടെ മെക്കാസിനും ആഫ്രിക്കൻ ഗ്രേസിനും അതുപോലെ തന്നെ അലക്സാൻഡ്രൈസിനും റിംഗ്നെക്സിനും എല്ലാത്തിനും കൊടുക്കാൻ അല്ലെങ്കിൽ തേച്ച് കൊടുക്കാൻ പറ്റിയ പുരട്ടി കൊടുക്കാൻ പറ്റിയ ഒരു മരുന്നാണ്. അപ്പോൾ ഇത് എങ്ങനെ സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് തത്തകൾക്ക് ചെറിയ ചെറിയ മുറിവുകളുണ്ടല്ലോ, അതായത് ബ്ലഡ് വരുന്ന മുറിവുകൾ. ഓക്കെ, ബ്ലഡ് വരാൻ ചാൻസ് ഉള്ള കാലൊക്കെ മുറിയുമ്പോഴത്തേക്ക്, ചിറക് മുറിയുമ്പോഴത്തേക്ക്, കണ്ണിൻ്റെ ഇവിടെയൊക്കെ മുറിവ് എന്തെങ്കിലും അത് ബോഡിക്ക് പുറമെ എക്സ്റ്റേണലായിട്ട് സംഭവിക്കുന്ന എല്ലാ മുറിവുകൾക്കും, വലിയ മുറിവുകളല്ല ചെറിയ ചെറിയ മുറിവുകൾക്കെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബെറ്റാഡിൻ എന്ന് പറഞ്ഞ മരുന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ എങ്ങനെയാണ് പുരട്ടേണ്ടതെന്ന് വെച്ചാൽ ബെറ്റാഡിൻ അല്പം എടുത്തതിന് ശേഷം അതൊരു കോട്ടൺ പഞ്ഞിക്കകത്ത് മുക്കുക. കോട്ടൺ പഞ്ഞിയിൽ കുറച്ച് മുക്കിയതിന് ശേഷം അത് ഒരു ചെറുതായിട്ട് പുരട്ടി അതിന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഇതിന് റിലീഫ് ഉണ്ടാകും. ഓക്കെ, ചെറിയ ചെറിയ മുറിവുകളൊക്കെ ആണെങ്കിൽ ബ്ലഡ് വരുന്ന ചെറിയ ചെറിയ മുറിവുകളൊക്കെ ആണെങ്കിൽ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ 4 ടോപ്പിക്സ് അല്ലെങ്കിൽ 4 ലിസ്റ്റ് ഓഫ് മരുന്നുകൾ കംപ്ലീറ്റ് ആയിരിക്കാൻ 100% ഇപ്പോഴും പറയുന്നത് എന്തെങ്കിലും അസുഖ രോഗങ്ങൾ എന്താ ഉണ്ടെങ്കിൽ മാക്സിമം വെറ്റിനറി ഹോസ്പിറ്റലിൽ തന്നെ പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അങ്ങനെ പോകാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പറഞ്ഞ മരുന്നുകളെല്ലാം അഫോർഡ് ചെയ്യുക, അല്ലെങ്കിൽ മരുന്നുകളെല്ലാം മേടിച്ച് തത്തകൾക്ക് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ വീഡിയോ ഇടാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും വെറ്റിനറി ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും എമർജൻസി അസുഖങ്ങൾ രോഗങ്ങളൊക്കെ വരുമ്പോൾ മുറിവുകളൊക്കെ എന്തെങ്കിലും പറ്റുമ്പോൾ ഇതുപോലെ ഈ പറഞ്ഞ മരുന്നുകൾക്ക് നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് കൊടുക്കാം. പിന്നെ എല്ലാ മരുന്നുകളും മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ വേണം. അതുപോലെ തത്തകൾ പറഞ്ഞ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളാണ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മൾ ഇതുപോലെ ഇടുന്ന പെറ്റ്സ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവരെയും ഇറ്റ്സ് മീ ആഷിഖ് സൈനിങ് ഔട്ട് ഫ്രം യോർസ് ഓൺലി പെറ്റ്സ് ട്യൂബ്. ടിൽ ദെൻ ബൈ ബൈ.